അനിത മാതാജി തിരിച്ചു പോയോ അതോ നാട്ടിലാണോ? കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ഉപദേശാമൃതം 6 വരെ നമ്മൾ കണ്ടു. അതായത് 2 ഗ്രൂപ്പായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലെ. ഒന്നാമത്തെ ഗ്രൂപ്പിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു ഗുരുവിന്റെ എങ്ങനെ ഒരു ഗുരുവിന്റെ ഗുണങ്ങള്, ഒരു ഗുരുവിന് യോഗ്യതകൾ നമ്മൾ കണ്ടു. പിന്നെ രണ്ടാമത്തത് ഭക്തി നശിപ്പിക്കുന്നു 6 കാര്യങ്ങള്. മൂന്നാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. അപ്പൊ ആദ്യത്തെ ഒരു ഗ്രൂപ്പ് നമ്മൾ അങ്ങനെ പറഞ്ഞു. ഇനി രണ്ടാമത്തെ ഏതിന്റെ എങ്ങനത്തെ ഗ്രൂപ്പായിരുന്നു? ഭക്തന്റെ അല്ലെ. ഭക്തനെ ഒന്നാമത്തെ ഏതായിരുന്നു? അതിൽ 4-മത്തേത് ഏതായിരുന്നു പറഞ്ഞ ഉപദേശം? തമ്മിലുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം? ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം, പ്രീതി ലക്ഷണം അല്ലെ. പിന്നെ 5-മത്തേത് ഏതായിരുന്നു? ഭക്തന്മാരുടെ ഓരോ ഭക്തന്മാരെ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരുത്തരോടും പെരുമാറേണ്ടത്, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് നമുക്ക് മനസ്സിലാക്കി. 6-മത്തില് നമ്മൾ എന്ത് പറഞ്ഞു? വൈഷ്ണവ അപരാധം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ 6-മത്തെ ഉപദേശത്തിൽ നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ 6 വരെ കണ്ടു. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ: വാചോവേഗം, മനസ്സ്, ക്രോധം, പിന്നെ ജിഹ്വ, ഉത്തരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവന് ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ സാധിക്കും. പിന്നെ രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഏതൊക്കെയാ പറഞ്ഞത്? നിയമങ്ങളിൽ ആസക്തി, നിയമങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, കൃഷ്ണാമൃതത്തിൽ താല്പര്യമില്ലാത്ത വിഷയങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള കൂട്ടിച്ചേരല്, ദൗല്യം. ഇതൊക്കെ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ഇനി ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഏതൊക്കെയാണ്? വിശ്വാസത്തോടെ ഇരിക്കുക, പിന്നെ ഭൗതികജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. പിന്നെ സതോവൃത്തെ, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങള് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി അടുത്തതില് 3, 4, 5 ഒരു ഭക്തനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഒരു ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കണം എന്ന് കണ്ടൊരു ദദാതി പ്രതിഗ്രഹ, ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, ഭക്ഷിക്കുക, ഈ 6 കാര്യങ്ങള് ഭക്തന്മാർ തമ്മിലുള്ള പ്രീതി ലക്ഷണമാണെന്ന് കണ്ടു. പിന്നെ അടുത്ത ശ്ലോകത്തില് നമ്മൾ ഭക്തന്മാരുടെ തലങ്ങള്, ഒരു കനിഷ്ഠാധികാരിയെ മനസ്സുകൊണ്ട് ആദരിക്കണമെന്നും മധ്യമ ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണമെന്നും ഒരു ഉത്തമ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണമെന്നും കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് അല്ലെ. പിന്നെ 6-മത്തതില് ഒരു വൈഷ്ണവ അപരാധം. ഭക്തരുടെ അടുത്ത് നമ്മൾ ഒരിക്കലും അപരാധം ചെയ്യാൻ പാടില്ല. അതായത് ശാരീരികമായ ഭാഷയിൽ നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. താഴ്ന്ന കുലത്തിൽ പിറന്നവനാണെന്നോ, ജാതി, കളറ്, എന്താ പറയുക, നിറമില്ലാന്നോ, ആ വൈകല്യങ്ങൾ ഉണ്ടെന്നോ, അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കില് പിന്നെന്താ പറഞ്ഞത്?
അസുഖങ്ങൾ ഉണ്ടെന്നോ അങ്ങനെയൊന്നും രീതിയിൽ നമ്മൾ ആരെ വിലയിരുത്താൻ പാടില്ല, ഒരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല. വിലയിരുത്താൻ പാടില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാനദി ചേറും ചെളിയുമായിട്ട് ഒഴുകുന്നത്, എന്നാലും ആ ഗംഗാനദിയുടെ പവിത്രത അല്ലെങ്കിൽ മഹിമ നഷ്ടപ്പെടുന്നില്ല, അതേപോലെ തന്നെയാണ് ഒരു ഭക്തന് ഈ ശാരീരികമായിട്ടുള്ള ഇതൊന്നും ആരെ ബാധിക്കുന്നതല്ല, ഒരു ഭക്തനെ ബാധിക്കുന്നതല്ല എന്നാണ് നമ്മള് കണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായോ എല്ലാവർക്കും? 6 പേര് മനസ്സിലായി മാതാജി. മനസ്സിലായി വൈഷ്ണവിനോട് മാതാജി. ചെയ്യുന്ന അപരാധത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മതയാനയല്ലേ? വൈഷ്ണവാപരാധം മതയാനയോട്. ഇത്രയും കാര്യങ്ങൾ ഈ 6 എണ്ണം എല്ലാവർക്കും മനസ്സിലായി? ഇപ്പൊ ചോദിച്ചാലും എല്ലാവർക്കും പറയാൻ കിട്ടുമോ? പറയാം. കിട്ടും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി 7-ാമത്തേക്ക് പോവാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 7. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ വിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്തോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തത്കതമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ വിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്തോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തത്കതമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതോപവിദ്യ പിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്തോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തത്കതമൂലഹന്ത്രി. എന്നോടൊന്ന് പറയണത്, സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ, അതായത് ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയണത് ഇവിടെ. അപ്പൊ ഇനി 7ഉം 8ഉം ഒറ്റ ഗ്രൂപ്പാട്ടോ. ഇപ്പൊ 2 എണ്ണം കഴിഞ്ഞു, 3-ാമത്തെ ഗ്രൂപ്പ് 7ഉം 8ഉം ആണ് വരുന്നത്. 9, 10, 11 വേറൊരു ഗ്രൂപ്പ്. 7ഉം 8ലും നമ്മൾ പഠിക്കുന്നത് കൃഷ്ണന്റെ നാമം, അതായത് ഭഗവാന്റെ നാമം, ഗുണം, രൂപം, ലീലകൾ, ഇതൊക്കെ എങ്ങനെയാണ്? സിതാപി, എങ്ങനെയാണ് പറഞ്ഞത്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. എന്ത്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളൊക്കെ എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. നമുക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകള് അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് എന്താണ്? രുചി വരാണ് അല്ലെ അതില്. അത് കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. എന്ത്? ഭഗവാന്റെ നാമം. നാമം, രൂപം, ഗുണം, ലീലകൾ എല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെയാണ്, മധുരമുള്ളതാണ്. നമുക്ക് ഭഗവാനെ നാമം ജപിച്ചാലും ലീലകൾ കേട്ടാലും അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ രൂപം ഭഗവാനെ കണ്ടാലും ഒക്കെ നമുക്ക് എന്താ തോന്നുന്നത്? അത്രയും മാധുര്യമാണ് നമുക്ക് തോന്നുന്നത്. കൽക്കണ്ടം അങ്ങനെയാണ് അല്ലെ. അപ്പൊ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം തന്നെ. 1-ാമത്തെ കാര്യം പറയാണ്. 2-ാമത്തെ എന്താ പറയണത്? പിത്തോപതസ്തരസനസ്യ നാരോചികാനോ. എന്തോടെ പറഞ്ഞ നമുക്ക് പിത്തം പിടിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്ക് വരുന്ന ഒരു അസുഖമാണ് അവിദ്യ അല്ലെ. അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാത്തൊരവസ്ഥ അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത അവസ്ഥയാണ് നമ്മൾ എന്ന് പറയണത് അവിദ്യ എന്ന് പറയുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്. വിദ്യ എന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ച് അറിയാം, അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞ. അപ്പൊ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാത്തൊരവസ്ഥ. അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്നൊരു രോഗം വന്നു കഴിഞ്ഞാല് നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് ഇങ്ങനെ രുചി തോന്നില്ല. നമുക്ക് എന്തുണ്ടാവില്ല? ഇതിലൊന്നും രുചി നമുക്ക് ഉണ്ടാവില്ല അല്ലേ? ആണോ? അല്ലേ? അപ്പൊ 1-ാമത്തെ കാര്യം പറഞ്ഞു, ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണെന്ന് പറഞ്ഞു. പിന്നെ 2-ാമത്തെ പറഞ്ഞു, പക്ഷെ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊന്നും എന്ത് വരില്ല? നമുക്ക് രുചി വരില്ല. 3-ാമത്തെ എന്താ പറഞ്ഞത്? കിന്ദാദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തത്കതമൂലഹന്ത്രി. പക്ഷെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ദിവസം തോറും നമ്മൾ ശ്രദ്ധയോടെ ഭഗവാനെ സേവിക്കുകയാണ് അല്ലെങ്കിൽ ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വരും? അനുദിനം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രമമായിട്ട്, അതായത് നമുക്ക് ക്രമത്തില് പതുക്കെ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? രുചി വന്നുകൊണ്ടിരിക്കും.
അപ്പൊ 3 കാര്യം പറയാണ് ഇതില്. ഒന്നാമത്തെ പറഞ്ഞു ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളൊക്കെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടത് കൊണ്ട് നമുക്കതിൽ രുചി തോന്നുന്നില്ല. 2 കാര്യമായി. മൂന്നാമത്തെ കാര്യം പറയണ എന്നിരുന്നാലും നമ്മള് ശ്രദ്ധയോടെ നിർത്താതെ ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് എന്ത് വരും? ആ വിദ്യ നമ്മളിൽ നിന്ന് പോയി നമുക്ക് എന്ത് കിട്ടും? നമുക്കതില് രുചി അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് 3 കാര്യമാണ് ഈ ശ്ലോകത്തിൽ സ്വാഭാവികമായിട്ട് നമുക്ക് രുചി വരും എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ 3 കാര്യം എന്തൊക്കെയാ പറഞ്ഞത്? അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എങ്ങനെയാണെന്ന് പറഞ്ഞു? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട കാരണം കൊണ്ട് നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്താണ് അനുദിനം നമ്മൾ നിർത്താതെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ അജ്ഞാനം അല്ല അവിദ്യ എന്ന് പറഞ്ഞ അസുഖം മാറി നമ്മളിൽ എന്ത് വരും? അതിന്റെ രുചി വരും എന്നുള്ളതാണ് പറഞ്ഞത്. രോഗം മാറും, സ്വാഭാവികമായിട്ട് രുചി വരികയും ചെയ്യും. എളുപ്പല്ലേ ഇത്? അപ്പൊ 3 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. നമ്മളിതില് ഒന്നാമത്തെ പറഞ്ഞത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എങ്ങനെയാണെന്ന് പറഞ്ഞു? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് അതിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്നാലും നമ്മള് നിർത്താതെ ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് സ്വാഭാവികമായിട്ടും രുചി വരികയും ചെയ്യും, നമ്മുടെ അസുഖം ഭേദമാവുകയും ചെയ്യും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. പറയാൻ പറ്റും ആർക്കെങ്കിലും? ഒരാൾക്കൊന്ന് പറയാവോ? ഭഗവാന്റെ നാമം, രൂപം, ഗുണം കൽക്കണ്ടം പോലെയാണ് നമുക്ക് കിട്ടുന്നത്. അത് അവിദ്യ അതിലിടയിൽ വന്നു കഴിഞ്ഞാല് ശ്രദ്ധയോടെ അല്ല, അവിദ്യ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ രുചി മാറും, രുചി പോകും. അങ്ങനെയല്ലേ? രുചി ഇല്ലാതാവും, നമുക്ക് ഈ രുചി ഇല്ലാതാവും. അപ്പൊ ശ്രദ്ധയോടെ നാമം നമ്മൾ കീർത്തിക്കുകയാണെങ്കിൽ ആ രുചി പിന്നെയും നമുക്ക് നല്ല സ്വാദായിട്ട് തന്നെ വരുന്നതാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ എന്ത് മാറും? അസുഖം മാറും. വിദ്യ എന്ന് പറയുന്ന രോഗമാണെന്നല്ലോ ഇവിടെ പറഞ്ഞത്. കാമില രോഗത്തിനോട്, അതായത് മഞ്ഞപ്പിത്തത്തിനോടാണ് അത് ഉപമിച്ചിരിക്കുന്നത് ഇവിടെ. മഞ്ഞപ്പിത്തത്തിനോട് ഉപമിക്കാൻ കാരണം മധുരം. മഞ്ഞത്തിൽ പിടിച്ച ആരെങ്കിലും ഉണ്ട് അതില്? അതായത് മഞ്ഞപ്പിത്തത്തിൽ എന്താ സംഭവിക്കുക? നമുക്ക് മധുരം തോന്നില്ല അല്ലെ? പക്ഷെ ആ അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ച് വരുമ്പോ എന്താ സംഭവിക്കുന്നത്? പതുക്കെ നമ്മുടെ അസുഖം മാറുന്നതിനനുസരിച്ച് നമുക്ക് മധുരം അറിയാനായിട്ട് തുടങ്ങും. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണത്. പക്ഷെ നമുക്ക് ഈ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട കാരണം കൊണ്ട് നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ പിന്നെന്താ പറയണത്? എന്നാലും നമ്മൾ നിരന്തരം നമ്മൾ ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ വിദ്യ എന്ന് പറഞ്ഞ അസുഖം മാറുകയും ചെയ്യും, നമുക്ക് സ്വാഭാവികമായിട്ട് രുചി വരികയും ചെയ്യും അതില്. അതാണ് 7ാമത്തെ ഉപദേശത്തിൽ അല്ലെങ്കിൽ 7ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. മനസ്സിലായോ? ഒരാള് പറഞ്ഞ വേറെ? ഞാൻ പറയാം മാതാജി. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന രോഗം വന്നാൽ നമുക്ക് അതിന് രുചി തോന്നാറില്ല. എന്നാലും നിത്യവും നാമജപം മുടങ്ങാൻ നാമം ജപിച്ചാൽ പതുക്കെ ആ വിദ്യ മാറി നമുക്ക് രുചി വന്നു തുടങ്ങും. രുചി വന്നത് അവിദ്യ എന്ന് പറഞ്ഞ രോഗം നമ്മൾ ഇല്ലാതാവും, നമുക്കതില് രുചി വന്നു തുടങ്ങുകയും ചെയ്യും. അപ്പൊ അതാണ് ഈ 7ാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത്. ഇനി പറയണോ? മനസ്സിലായോ എല്ലാവർക്കും? കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവർത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചികെട്ട നാവിനെ മധുരമുള്ളതൊന്നും രുചിച്ചറിയാൻ സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളൊക്കെ എന്താണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടാല് നമുക്ക് ഇതിന്റെ ഒന്നും മധുരം അറിയാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായി പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തിൽ വേരറ്റു പോവുകയും ചെയ്യും. അപ്പൊ എന്നും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ അത്ഭുതം പോലെ പറയണത് അത്. കാരണം നമ്മളത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെ നാവില് സ്വാഭാവികമായിട്ടുള്ള രുചി വരികയും ചെയ്യും, നമ്മളെ അസുഖം മാറിപ്പോവുകയും ചെയ്യും. അപ്പൊ ഇവിടെ പറഞ്ഞത് 7ാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ഭഗവാന്റെ നാമത്തെ കുറിച്ച്.
നാമം എന്ന് പറയുന്നത് എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം അതീന്ദ്രിയമായിട്ടുള്ളത് കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞ രോഗമുള്ളത് കൊണ്ട് നമുക്ക് അതിൽ രുചി തോന്നുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ നിരന്തരം മുടക്കാതെ ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് നമുക്ക് രുചി വരികയും ചെയ്യും, നമ്മുടെ ആ രോഗം ഇല്ലാതാവുകയും ചെയ്യും. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും ആരാണ്? രോഗികളാണ്. നമുക്ക് ഭൗതിക ലോകത്തില് നമ്മൾ കൃഷ്ണാവബോധത്തെക്കാൾ കൂടുതൽ നമുക്ക് പ്രിയങ്കരമായിട്ടുള്ളത് എന്താണ്? ഭൗതികമായ ജീവിതമാണ് അല്ലെ? നമ്മൾ ഈ 24 മണിക്കൂറിൽ നമ്മൾ ആകെ 1 മണിക്കൂറാണ് നമ്മൾ എന്തിനു വേണ്ടി ചെലവാക്കുന്നത്? ഈ ആത്മീയ വേണ്ടിട്ട് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാൻ ചെലവാക്കും. ബാക്കി ഫുൾ ടൈം നമ്മൾ എവിടെയാണ്? ഭൗതികതയിലാണ്. അപ്പൊ നമ്മൾ എല്ലാവരും ആരാണ്? രോഗികളാണ്. എല്ലാവരും രോഗികളാണെന്ന് പറയാം. കാരണം നമ്മൾ എന്തിലേക്കാണ് കൂടുതൽ നിൽക്കുന്നത്? ഭൗതിക ജീവിതത്തിലേക്കാണ്. അപ്പൊ നമ്മളൊക്കെ രോഗികളാണ്. ബാക്കിയുള്ള ടൈം മുഴുവൻ നമ്മൾ ICUലാണ്. 1 മണിക്കൂർ മാത്രമാണ് നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടുള്ളത് അല്ലെ? ബാക്കി ഫുൾ ടൈം നമ്മൾ എന്താണ്? രോഗത്തിന്റെ ഒരു അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ജീവര സ്വരൂപഹയ കൃഷ്ണര നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷെ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ മായാ ചൈതന്യത്തിൽ ആകർഷിക്കപ്പെടുന്നു. ഇവിടെ എന്താ പറഞ്ഞ? ജീവര സ്വരൂപഹയ കൃഷ്ണര നിത്യദാസ. നമ്മൾ എല്ലാവരും എങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ്. നമ്മള് ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ എല്ലാവരും തന്നെ. നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനം. സവൈ പുംസോ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷജ നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവത് സേവനമാണ് നമ്മൾ. അപ്പൊ നമ്മളെല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് എന്താകില്ല? അതാരും സ്വീകരിക്കില്ല, ആരും കേൾക്കില്ല. അപ്പൊ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? സുഖമാണ് ആഗ്രഹിക്കുന്നത് ഭൗതിക ലോകത്തില്. അപ്പൊ ഒരു തെറ്റുകൊണ്ട് വേറൊരു തെറ്റിനെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ചെയ്യണം. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ സാഹചര്യത്തിൽ പോയിട്ട് കൃഷ്ണാവബോധം പരിശീലിക്കുക, നിങ്ങൾ ഇങ്ങനെ ഒന്നല്ല ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേൾക്കുവോ? ആരും കേൾക്കാനായിട്ട് പോണില്ല. രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ, ജനനേതാക്കൾ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അന്ധരെന്ന് പറയപ്പെടുന്നു. ഭഗവത്ഗീത വചനമനുസരിച്ച് ഇക്കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ അസംബന്ധിച്ചവരുമാണ്. അപ്പൊ നമുക്കറിയാം, രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാർ ഇവരൊക്കെ എങ്ങനെയാണ്? കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് ഇവരൊക്കെ നമുക്ക് എന്ത് പറയാം? അന്ധരാണെന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ദുഷ്കൃതികളും സുകൃതികളും പഠിച്ചതായിട്ട് ഓർമ്മയുണ്ടോ? സുകൃതികള്, ദുഷ്കൃതികള്. അതില് ദുഷ്കൃതികളെ കുറിച്ച് പറയുന്നുണ്ട്, 4 കൂട്ടരെ കുറിച്ച്. അപ്പൊ ഇവര് ഏതിൽ വരുന്നതാണ്? ദുഷ്കൃതികളിൽ വരുന്നതാണ്. രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര് ഇവരൊക്കെ എന്തുകൊണ്ടാണ്? കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് ഇവരൊക്കെ എന്തെന്ന് പറയും? അന്ധരാണെന്ന് പറയുന്നതാണ്. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കുകയില്ല. അപ്പൊ നിരീശ്വരന്മാര് എന്താണ്? നിരീശ്വരന്മാരാണ് നമ്മുടെ നേതാക്കളാവുന്ന വെച്ചാൽ എന്താണ്? ഈ ലോകത്തുള്ളവർ മുഴുവൻ എങ്ങനെയായിട്ട് മാറി? അന്തരീക്ഷം മുഴുവൻ അവിദ്യ കൊണ്ട് അറിയും. കാരണം നിരീശ്വരന്മാരാണ്. ഈശ്വരനെ വിശ്വസിക്കാത്ത നേതാക്കന്മാര് മറ്റുള്ളവരും ഈശ്വരനെ വിശ്വസിക്കണമെന്ന് ചിന്തിക്കുവോ? ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്തരീക്ഷം മുഴുവനും അവിദ്യ കൊണ്ട് നിറയും. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാവബോധത്തിൽ പ്രസ്ഥാനത്തില് പ്രവേശിക്കാൻ ഉത്സാഹിക്കില്ല. അപ്പൊ അതുകൊണ്ട് നിരീശ്വരന്മാരാകുമ്പോ പിന്നെ കൃഷ്ണാവബോധത്തിൽ പ്രവേശിക്കുന്ന സംഭവേ ഇല്ല. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന കൃഷ്ണന്റെ പുണ്യനാമം കീർത്തിക്കുക. അപ്പൊ നമുക്ക് ഈ ലോകത്തെ ശരിയായ മാർഗത്തിലേക്ക് പുനഃസ്ഥാപിക്കാനായിട്ട്, ഓൾറെഡി ഉണ്ടായിരുന്നത് ഇല്ലാതായി പോയി, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പുനഃസ്ഥാപിക്കേണ്ടി വരും. അങ്ങനെ പുനഃസ്ഥാപിക്കാനുള്ള ഒരു മാർഗം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന പുണ്യനാമം കീർത്തിക്കുക എന്ന് മാത്രമാണ്. അവിദ്യ തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണ ഇല്ലാത്തതാണ്. അപ്പൊ അവിദ്യ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മള്. അതിനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അതാണ് എന്ത് പറയണത്? അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞാൽ തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് അറിവില്ലായ്മ.
അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, അവിദ്യ എന്നുള്ളൊരു അസുഖം നമുക്ക് വരുന്നത് അല്ലെ. നമ്മുടെ മൂലസ്വരൂപം ഭഗവാനാണെന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഭഗവാനെ ആരാധിക്കാനായിട്ട് തുടങ്ങും, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ശ്രമിക്കും. അതറിയാത്തതാണ് നമ്മുടെ വിദ്യ എന്ന് പറയുന്നത്. അഹങ്കാരമാണ് ഇതിന്റെ ആധാരം. എന്തുകൊണ്ടാണത്? അഹങ്കാരം, അതാണ് ഇതിനാധാരമായിട്ടുള്ളത്. ശരിയായ രോഗം മനസ്സിനാണ്. മനസ്സ് ശുദ്ധമായാൽ ബോധം ശുദ്ധമായി. ഭൗതികതാ രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുകയില്ല. അപ്പോ നമ്മുടെ മനസ്സും ബുദ്ധിയും എപ്പോഴാണോ ശുദ്ധമാകുന്നത്, അപ്പൊ നമ്മുടെ ബോധം ശുദ്ധമായി കഴിഞ്ഞാൽ നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കും, കൃഷ്ണാവബോധത്തെ കുറിച്ച് ചിന്തിക്കും. അപ്പൊ നമുക്ക് എന്ത് വരില്ല, ഇത്തരത്തിലുള്ള ഭൗതികമായ രോഗങ്ങള് നമ്മളെ ബാധിക്കുന്നില്ല. അവിദ്യ എന്ന് പറഞ്ഞ രോഗം നമ്മളെ ബാധിക്കുന്നില്ല. ഇനി ഭഗവാന്റെ നാമജപത്തിന്, അപ്പൊ നമ്മൾ പറഞ്ഞു നാമജപം അല്ലെ, മുടങ്ങാതെ നാമജപം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അവിദ്യ എന്ന് പറഞ്ഞ രോഗം മാറുകയും ചെയ്യും, നമുക്ക് അതിൽ സ്വാഭാവികമായ രുചി വരികയും ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ നാമജപത്തിന് 3 ഘട്ടങ്ങളാണുള്ളത്. നാമജപത്തിന്റെ 3 ഘട്ടങ്ങള്. ഒന്നാമത്തത് അപരാധ ഘട്ടം. അപ്പൊ നമ്മളെല്ലാവരും ഏത് ഘട്ടത്തിലാണ് നിൽക്കുന്നത്, അപരാധ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നാമം ജപിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അപരാധങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ആ അപരാധ ഘട്ടത്തിൽ ചിലപ്പോ നമ്മള് ഭഗവാനെ നാമം ജപിക്കുമ്പോ കൃഷ്ണ എന്നുണ്ടാവില്ല, ചിലപ്പോ രാമ എന്നുണ്ടാവില്ല, ചിലപ്പോ നമ്മൾ ഉറങ്ങിപ്പോകുന്നുണ്ടാവും, നമ്മളെ മനസ്സ് പല സ്ഥലത്താവും. അങ്ങനെ പല രീതിയിലും നമ്മളിൽ എന്ത് സംഭവിക്കും, അപരാധം സംഭവിക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും ഇപ്പൊ എങ്ങനെയാണ്, അപരാധ ഘട്ടത്തിലാണ്. പക്ഷെ നമ്മൾ എന്നിട്ടും നമ്മളത് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മൾ അപരാധം കുറഞ്ഞു വരും. അപ്പൊ നമ്മൾ ഏത് വരും, 2ാമത്തെ ഘട്ടത്തിലേക്ക് വരും. അതിനെ പറയാണ് നാമാഭാസ. ഭരതന്റെ പാട്ടോ, നാമാഭാസ എന്ന് പറയും. 2ാമത്തെ ഘട്ടം നാമാഭാസ. അതായത് അപരാധങ്ങൾ കുറഞ്ഞു വരുന്ന ഘട്ടമാണ് ഇത്, നാമാഭാസ. നോട്ട് ചെയ്തോളാം, നമ്മുടെ ബുക്കിൽ ഇല്ലത്. ആദ്യത്തെ എന്താണ്? ആദ്യത്തെ അപരാധ ഘട്ടം, അപരാധ ഘട്ടം. 1ാമത്തെ ഘട്ടം അപരാധ ഘട്ടം, ഒന്നാമത്തെ നാമ അപരാധം, 2ാമത്തത് നാമാഭാസം. അതായത് അപരാധങ്ങൾ കുറഞ്ഞു വരുന്ന ഘട്ടമാണ് 2ാമത്തത് നാമാഭാസം. 3ാമത്തത്, അപ്പൊ അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം. 3ാമത്തത് ശുദ്ധനാമം, അല്ലെങ്കിൽ അപരാധ നിർമുക്ത ഘട്ടം എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയാ, ശുദ്ധനാമം എന്ന് പറയും. അപ്പൊ ഒന്നാമത്തത് അപരാധം, നമ്മൾ 10 നാമാപരാധങ്ങളുണ്ട്. ആ നാമാപരാധങ്ങളൊക്കെ നമ്മൾ ആയിട്ടുകൊണ്ടായിരിക്കും നമ്മൾ നാമം ജപിക്കുന്നുണ്ടാവുക. അങ്ങനെ ഈ അപരാധങ്ങൾ മുഴുവനും മാറിയിട്ട് നമ്മളെ നാമജപം 2 അപരാധങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു ഘട്ടത്തിലേക്ക് വരും. അതാണ് 2ാമത്തത് നാമാഭാസം. ഇനി 3ാമത്തിലെത്തുമ്പോ എന്താണ്, അപരാധങ്ങളെല്ലാം ഇല്ലാതായിട്ടുള്ളൊരവസ്ഥ, അതായത് ശുദ്ധനാമം. അപ്പോഴാണ് നമ്മൾ ഇത് വരുന്നത്, ശുദ്ധനാമം എന്ന് പറയുന്നത്. 10 തരം നാമാപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കാം. നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണ് ശുദ്ധഘട്ടത്തിലേക്ക് കഴിഞ്ഞാൽ പിന്നെ ഉടനെ മുക്തി ലഭിക്കും. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു നാമാപരാധം, ലാസ്റ്റത്തെ ശുദ്ധനാമം. അതിന്റെ ഇടയിലാണ് എന്ത് വരുന്നത്, നമ്മൾ രണ്ടാമത് പറയുന്ന നാമാഭാസം എന്ന് പറയുന്നത്. ഇപ്പൊ നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലാണ് ഇത് വരുന്ന നാമാഭാസം വരുന്നത്. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്, മുക്തി ലഭിക്കും. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു. അപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ ഏത് സ്റ്റേജിലാണ്, അപരാധ ഘട്ടത്തിലാണ് നമ്മള്. ഇതിങ്ങനെ ചെയ്ത് കുറേ ചെയ്യുമ്പോ, എത്രയോ വർഷങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, 2ാമത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുന്നത്, നാമാഭാസം. പിന്നെ കുറെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, ശുദ്ധനാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാൻ സാധിക്കും. നമ്മള് ഈ സംസാര സാഗരം എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ, എപ്പോഴും ഭവസാഗർ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ സംസാരമാകുന്ന കാട്ടുതീ, അതിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്, നമ്മള് ആ ജീവിതത്തിന്റെ ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാനായിട്ട് സാധിക്കും. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാം. ചില അനുകരണക്കാർ ക്രമത്തിൽ കൃഷ്ണാവബോധ തൽപരരായി തീർന്ന് ആചാര്യൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാനായിട്ട് മുന്നോട്ട് വരാറുണ്ട്. ആത്മാർത്ഥതയുള്ളവന് ദീക്ഷ നൽകപ്പെടാറുണ്ട്. അപ്പോ ഈ നാമജപം, അതായത് ഇസ്കോണില് നന്നായിട്ട് നമ്മൾ ആ ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥമായിട്ട് നാമം ജപിക്കുകയാണെങ്കിൽ, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ദീക്ഷ സ്വീകരിക്കാം. കാരണം കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നാമജപത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് അല്ലെ. അപ്പൊ നാമജപത്തിനായതുകൊണ്ട് തന്നെ ഹരിനാമ ദീക്ഷ സ്വീകരിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ദീക്ഷ സ്വീകരിക്കാം. അപ്പൊ എന്ത് ചെയ്തിരിക്കണം,
ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 16 റൗണ്ട് നാമജപം, പിന്നെ യമനിയമങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആ യമനിയമങ്ങളും പാലിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാം? ദീക്ഷ സ്വീകരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധവുമായി ഗാഠബന്ധമുണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നു. അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോ, കൃഷ്ണാവബോധമായിട്ട് കൂടുതൽ ബന്ധം വരുമ്പോ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മളെ അനർത്ഥങ്ങളൊക്കെ മാറിപ്പോകും, നമ്മുടെ തെറ്റുകളൊക്കെ കുറഞ്ഞു വരുന്നൊരവസ്ഥ. അതാണ് അനർത്ഥ നിവർത്തി. അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ഉണ്ടാകുന്ന സമയം. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ ഭക്തിയുടെ തലങ്ങള് ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഗ, ഭജന, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. നമ്മ പറഞ്ഞു തന്നിട്ടില്ലേ? നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലേ അതുപോലെ? അതാണ് ഭക്തിയുടെ തലങ്ങൾ എന്ന് പറയുന്നത്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ ഇതില് ആദ്യത്തെ 3 നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ പറയില്ല എപ്പോഴും ആദ്യത്തെ 3 ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആരും നമ്മളെ കൊണ്ടുപോയിട്ട് ഇരുത്തില്ല. നമ്മൾ തന്നെ സത്സംഗത്തിന് പോണം, നമ്മൾ തന്നെ നാമം ജപിക്കണം, നമുക്കാണ് വിശ്വാസം ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മൾ തന്നെ ചെയ്താലാണ് അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നത്. ചിലപ്പോ ജന്മങ്ങൾ എടുക്കാം നമുക്ക് അനർത്ഥ നിവർത്തിയിലേക്ക് എത്താനായിട്ട്. ഇത് എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് ശുദ്ധമായിട്ട് ചെയ്യുന്നോ അത്രയും വേഗത്തിൽ നമുക്ക് അനർത്ഥ നിവർത്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അനർത്ഥ നിവർത്തി ആയ ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാം. ഭാവം എന്ന് ഈ അവസ്ഥയെ പറയുന്നു. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയുവാൻ കഴിയും. അപ്പൊ അനർത്ഥ നിവർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനത്തിൽ നമ്മളെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ് അനർത്ഥ നിവർത്തി. അപ്പൊ നമുക്ക് എന്ത് വരും? നിഷ്ഠ വരും. നിഷ്ഠ വന്നു കഴിഞ്ഞാൽ രുചി വരും, നമുക്ക് ഭാവം വന്നു തുടങ്ങും, പിന്നെ നമുക്ക് എന്ത് വരും? പ്രേമം വരും. അതായത് നമ്മൾ ആദ്യത്തെ 3 ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന അനർത്ഥ നിവർത്തി സ്റ്റേജിലെത്തും. അപ്പൊ പിന്നെ നമ്മളത് നിഷ്ഠയോടുകൂടി ചെയ്യാനായിട്ട് തുടങ്ങും. നിഷ്ഠ പിന്നെന്താണ്? നമുക്കപ്പൊ ചെയ്യുമ്പോ ആദ്യം നമുക്ക് രുചിയൊന്നും ഇല്ല അല്ലെ. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ ചെയ്യുന്നതിനോട് ഭയങ്കര രുചി വന്നു തുടങ്ങും. പിന്നെ നമുക്ക് അതിനോട് ആസക്തി വരും, ചെയ്യണം എന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങും. ആസക്തി വന്നാൽ നമ്മളുടെ ഉള്ളിൽ എന്ത് വരും? ഭാവം വരും. നമ്മൾ പിന്നെ അത് മനസ്സുകൊണ്ട് ചെയ്യാൻ തുടങ്ങും. നമ്മളുടെ ഉള്ളിൽ ഭാവം വരും, പിന്നെ നമ്മളതിന് പ്രേമമായിട്ട് മാറും. അതാണ് ഭക്തിയുടെ തലങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഭാവഘട്ടത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാല് പിന്നെ നമ്മൾ ആർക്ക് പിടിക്കാൻ സാധിക്കില്ല? മായയ്ക്ക് നമ്മളെ പിടിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? നമ്മൾ ആ ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പൊ നമ്മളെ മായയ്ക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിലായി പറഞ്ഞത്? മനസ്സിലായി. ഇനി അടുത്തത് 8ാമത്തെ നമുക്ക് എടുക്കാം. ഇതേപോലെ തന്നെ കുറച്ചുള്ളതും. ഉപദേശാമൃതത്തില് ശ്ലോകം 8, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ 2 കൂടി നോക്കാം. അപ്പൊ 8ാമത്തത് 7ഉം 8ഉം ഒരു ഗ്രൂപ്പാന്ന് പറഞ്ഞു അല്ലെ. 7ാമത്തെ നമ്മൾ കണ്ടത് എന്താണ്? ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകളെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അത് നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ രുചി തോന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ മുടങ്ങാതെ ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരുന്ന സ്വാഭാവികമായിട്ടും നമുക്ക് ആ രുചി വരികയും ചെയ്യും, നമ്മുടെ അസുഖം മാറുകയും ചെയ്യും എന്ന് പറഞ്ഞു. 8ാമത്തിൽ നമ്മൾ പറയുന്നത് എന്താണ്? തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നയേത കില മൃത്യുപദേശസാരം. തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നയേത കില മൃത്യുപദേശസാരം. ഹരേ കൃഷ്ണ. നിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. അപ്പൊ തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നിയേത കില മിത്യുപദേശസാരം. ഇവിടെ എന്താ പറയുന്നത്? ശ്ലോകം 8 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്
ഭഗവാന്റെ ഈ 8ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ എല്ലാ ശ്ലോകങ്ങളുടെ സംക്ഷിപ്തമായിട്ട് നമുക്ക് പറയാം. ഇതുവരെ 7 വരെ കഴിഞ്ഞ ശ്ലോകത്തിന്റെ സംക്ഷിപ്താണെന്ന് പറയാം. അതായത് ഒരാള് തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമം ജപിച്ചും സ്മരിച്ചും അതായത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇതെല്ലാം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. ഒരു ദിവസം ഒരാള് തന്റെ എല്ലാ സമയവും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാനെ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കണം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, അതായത് ഒരു ദിവസത്തില് എല്ലാ സമയവും 24 മണിക്കൂറും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തില് വ്യാപരിപ്പിക്കണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അത് എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം സ്മരിച്ചും നമ്മൾ കീർത്തിച്ചും കഴിച്ചു കൂട്ടുമ്പോ സ്വാഭാവികമായിട്ട് സ്മരിക്കുകയും ചെയ്യണം, കീർത്തിക്കുകയും ചെയ്യണം. അപ്പൊ നമ്മുടെ നാവിനെ, മനസ്സിനെ നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഗോലോക വൃന്ദാവനം എന്ന ധാമത്തില്, വ്രജത്തില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഗോലോക വൃന്ദാവനം എന്ന ധാമത്തില് താമസിച്ചുകൊണ്ട് ഭക്തരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കുക. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതരാന്മാരായിട്ടുള്ള ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ അതായത് ഈ 8ാമത്തെ ഉപദേശം എന്ന് പറയുന്നത് ഈ 7 ഉപദേശങ്ങളുടെ ഒരു സംക്ഷിപ്തമായിട്ട് പറയുന്നതാണ് 8ാമത്തത്. അപ്പൊ ഇതില് നമുക്ക് എന്തൊക്കെയാ മനസ്സിലായിട്ടുള്ളത്? നമുക്കറിയാം എപ്പോഴും എന്ത് ചെയ്തണമെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ്, ഈ 7 എണ്ണത്തിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ഒന്ന് പറഞ്ഞു, നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എല്ലാം ശ്രവിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ കഴിച്ചു കൂട്ടുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ നാവിനെ, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ നമുക്ക് വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താണ് പറഞ്ഞത്? വൃന്ദാവനത്തില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യാ? സാധുക്കളുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണെന്ന് പറഞ്ഞു. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. നമ്മള് ഭഗവാനെ സേവിക്കുന്നതില് നിരതരായിട്ടുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരമായ വസ്തു. അപ്പൊ ഇതിൽ എന്തൊക്കെയാ പറയുന്നത്? ഒന്ന് പറഞ്ഞു, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം കീർത്തിക്കുക, സ്മരിക്കുക, അങ്ങനെ കഴിച്ചു കൂട്ടണം. 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ കഴിച്ചു കൂട്ടുന്നതിന്റെ ഫലം എന്താണ്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാവിനെ, മനസ്സിനെ നമുക്ക് കൃഷ്ണാവബോധത്തില് വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. 2 കാര്യം പറഞ്ഞു. പിന്നെ അടുത്തത് പറഞ്ഞ എന്താണ്? വ്രജത്തില് താമസിച്ചുകൊണ്ട്, അതായത് വൃന്ദാവനത്തിൽ അല്ലെങ്കിൽ വ്രജത്തില് താമസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം ധാമം എന്ന് പറയാം, വൃന്ദാവന ധാമില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശം കേൾക്കണം. ഉപദേശാനുസരണമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ഭജിക്കേണ്ടത്. അങ്ങനെ ഭഗവാനെ സേവിക്കുന്നവരുടെ കാലടിപ്പാടുകള് പിന്തുടരാനും നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? ഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. പിന്നെ അവിടെ താമസിച്ചുകൊണ്ട് എന്താണ്? ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കുക. അപ്പൊ 4 കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ പറഞ്ഞത്. ഒന്നാമത്തെ പറഞ്ഞത് ഭഗവാന്റെ നാമരൂപ ഗുണം ലീലകള് സ്മരിച്ചും കീർത്തിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നമുക്ക് നാവിനെ, മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാൻ സാധിക്കും. 2 പോയിന്റ് പറഞ്ഞു. മൂന്നാമത്തെ പറഞ്ഞത് ഗോലോക വൃന്ദാവനം എന്ന വൃന്ദാവന ധാമത്തിൽ താമസിച്ചുകൊണ്ട് എന്താണ്? ഭഗവാനെ ഭജിക്കാനായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഭഗവാനെ ഭജിക്കുക. പിന്നെന്താണ്? ഭഗവാനെ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവരുടെ പാത പിന്തുടരുക, കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരാംശം. ഇപ്പൊ 4 കാര്യങ്ങൾ ഇതിൽ നമ്മൾ പറഞ്ഞത്. മെയിനായിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന്, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള് സ്മരിച്ചും കീർത്തിച്ചും കഴിച്ചു കൂട്ടുക. അങ്ങനെ കഴിച്ചു കൂട്ടുമ്പോ എന്താണ്? മനസ്സിനെയും നാവിനെയും നമുക്ക് കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 2 കാര്യം പറഞ്ഞു. ഇനി അടുത്തത് നമ്മളോട് പറഞ്ഞ എന്താണ്? വൃന്ദാവന ധാമത്തിൽ താമസിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ഭജിക്കണം. പിന്നെ അടുത്തത് നമ്മളോട് പറഞ്ഞു, അങ്ങനെ ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരേണ്ടതാണ് എന്ന് പറഞ്ഞു. അല്ലെ? 4 കാര്യമാണ് ഇതിൽ പറയുന്നത്. മനസ്സിലായോ? ഒരാൾക്ക് പറയാവോ? ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും ഓർത്ത് സ്മരിച്ചും കഴിഞ്ഞു കൂട്ടണം. പിന്നെ അതുകൊണ്ട് ആ സ്മരിക്കുന്ന സമയത്താണ് നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കുക.
അങ്ങനെ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരന്തരമായ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. അങ്ങനെ പ്രേമഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. അതായത് ഒന്നാമത്തെ പറഞ്ഞു ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള് നമ്മൾ എന്ത് ചെയ്യണം? ശ്രവിച്ചും കീർത്തിച്ചും അല്ലെ, സ്മരിച്ചും കീർത്തിച്ചും കഴിഞ്ഞുകൂടണം എന്ന് പറഞ്ഞു. അപ്പൊ സ്മരിക്കണം നമ്മൾ മനസ്സില്, കീർത്തിക്കണം നമ്മൾ നാവ് കൊണ്ട്. അപ്പൊ രണ്ടാമത്തെ എന്താ കിട്ടണം നമുക്ക്? അതുകൊണ്ട് നമ്മുടെ നാവിനെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാൻ നമുക്ക് സാധിക്കും. പിന്നത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ വൃന്ദാവന ധാമത്തിൽ താമസിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ ഭജിക്കാം. അപ്പൊ പിന്നത്തെ പറയണത് അങ്ങനെ ഭജിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരാം. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും വസ്തുത. അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് കണക്ട് ചെയ്താൽ നമുക്കത് ഓർമ്മ നിൽക്കും. മനസ്സിലായിപ്പോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതിലിങ്ങ എന്താ പറയുന്നത്? മനസ്സ് ഒരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിന് കൃഷ്ണാവബോധത്തിൽ പരിശീലനം നൽകണം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് ഇതിൽ പറയുന്നതെല്ലാം. ഇവിടെ എന്താണ്? യം യം വാപ്യസ്മരൻ ഭാവം തജത്യന്തേ കളേവരം തം തമേ വൈദ്യ കൗന്ദേയ സദാ തത്ഭാവ ഭാവിതഃ. ഭഗവത്ഗീത 8-ാം അധ്യായം 6-ാം ശ്ലോകത്തിൽ പറയുന്നു, ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുന്നുവോ അതിനെ തന്നെ പ്രാപിക്കും, സംശയമില്ല. നമുക്കറിയാം അല്ലെ, ഭരത മഹാരാജാവിന്റെ കഥ പറയുന്നുണ്ട്. നമ്മള് ആ ഭരത മഹാരാജാവ് മരണ സമയത്ത് മാനിനെ കുറിച്ച് ചിന്തിച്ചു, അടുത്ത ജന്മത്തില് മാനായിട്ട് ജന്മമെടുത്തു. അപ്പൊ ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ എന്താണോ ഓർക്കുന്നത് നമ്മൾ അതായിട്ട് മാറും. മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായിട്ട് വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാം. മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അടുത്തൊരു ജന്മം എടുക്കുമ്പോൾ നമ്മൾ അതായിട്ട് മാറും. മരണസമയത്ത് നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാൽ നമ്മൾ എവിടേക്ക് പോകും? ഗോലോക വൃന്ദാവനത്തിൽ പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റൊന്നിനെ കുറിച്ച് സ്മരിക്കാതിരിക്കാനായിട്ട് മനസ്സിന് പരിശീലനം കൊടുക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെ നാവിനെ പരിശീലിപ്പിക്കാനായിട്ട് പ്രസാദം കഴിക്കുക. അങ്ങനെ നമ്മള് നാമം ജപിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണകഥാ ശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. ഇപ്പൊ പുതിയ ഭക്തന്മാര് ഹരീഷ്ണ, നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവര് കൃഷ്ണകഥാ ശ്രവണത്തിൽ നിരന്തരം ഹരകൃഷ്ണ പ്രഭുജി ചെയ്തോളൂ. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ള കൃഷ്ണകഥാ ശ്രവണത്തില് നിരന്തരം ഏർപ്പെടേണ്ടതാണ്. ഇപ്പൊ പുതിയ ഭക്തന്മാർ എന്ത് ചെയ്യണം? ഭഗവാന്റെ കഥകള്, അതായത് ഭാഗവതം കേൾക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി, ഈ 5 സംഗതികൾ കൃഷ്ണ സ്മരണത്തിലുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്തൊക്കെ വരുന്നുണ്ട്? സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി, ഈ 5 കാര്യങ്ങൾ എന്തിൽ വരുന്നുണ്ട്? കൃഷ്ണ സ്മരണത്തിൽ വരുന്നുണ്ട്. അപ്പൊ സ്മരിക്കുമ്പോ നമുക്ക് എന്താണ്? നമ്മൾ ഭഗവാനിൽ ലയിക്കുക, നമ്മൾ ഭഗവാനെ ധ്യാനിക്കുന്നു, നമ്മൾ നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, സമാധിയിലാകുക. അതായത് നമ്മൾ പിന്നെ നമുക്ക് ചിന്തിക്കുമ്പോ നമ്മള് എന്താ പറയാ, കണ്ണടച്ചാലും തുറന്നാലും ഭഗവാനെ കാണുന്ന അവസ്ഥയാണ് സമാധി അല്ലെ. നമ്മൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്ന നമുക്ക് എന്താണ്? ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഹൃദയത്തില്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഈ 5 സംഗതികൾ എതിൽ വരുന്നുണ്ട്? ഭഗവാന്റെ കൃഷ്ണ സ്മരണയിൽ വരുന്നുണ്ട്. സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാം. അപ്പൊ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാൻ സാധിക്കും? നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാനും നമ്മളും തമ്മിലുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയാനുമായിട്ട് സാധിക്കും. അപ്പൊ 5 സംഗതികൾ, 5 സ്റ്റെപ്പുകൾ, 5 ഘടകങ്ങൾ എന്താ പറയണത് ഇതിലുള്ള? ഒന്ന് സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. സ്മരിക്കുക, ലയിക്കുക, ധ്യാനിക്കുക, നിരന്തരം ചിന്തിക്കുക, സമാധിയിലാകുക. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാൻ സാധിക്കും? നമ്മുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കും.
നവാഗതന്മാർ നിയതമായ ഭക്തിര സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അപ്പൊ നവാഗത ഭക്തന്മാർ എന്ത് ചെയ്യണം? ഭക്തിര സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. പുതിയ ഭക്തന്മാര് ഭക്തിര സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും എന്തുണ്ടാകും? ഭഗവാനോട് അഭിരുചി വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളോട് അഭിരുചി കൊണ്ട് വരും. അപ്പൊ നമുക്ക് അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാല് യമനിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ എന്ത് സാധിക്കും? ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് എന്ത് പറയുന്നത്? രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്താ അവിടെ ചെയ്യുന്നില്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ അല്ലെ, പ്രാക്ടീസ് ചെയ്ത് ഒരു ഗുരുവിന്റെ കീഴിൽ അങ്ങനെ വരല്ല ചെയ്തത്. നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെ നേരിട്ട് ഭഗവാനോട് ആസക്തി വരാ ചെയ്യുന്നത്. അപ്പൊ അതാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തിയിൽ എത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികൾ ഒരാളുടെ പാദപത്മകൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാകും. രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? വൃന്ദാവനത്തിലുള്ളവരുടെ പാത പിന്തുടരാം. വൃന്ദാവനവാസികളുടെ ഭഗവാന്റെ ശാശ്വത സഹചാരികളായിട്ടുള്ളവരുടെ, വൃന്ദാവനത്തിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ അത് എന്ത് ഭക്തിയാവും? രാഗാനുഗ ഭക്തിയാകും. രാഗഭക്തിയിൽ നിന്ന് ഭഗവാന്റെ ശാശ്വത സഹചാരികള് വൃന്ദാവനത്തിലുള്ളവരുടെ പാദപത്മങ്ങൾ പിന്തുടർന്നാൽ അത് രാഗാനുഗ ഭക്തിയായിട്ട് മാറും. കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും ഓരോ രസം നമുക്കറിയാം. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ അതില് നമ്മൾ ഭഗവാന്റെ പൂക്കളാവാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ പശുക്കളെ പോലെ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഓടക്കുഴലാവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഏത് രസത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്? ശാന്തരസത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഇത്തരത്തില് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് പൂക്കളായിട്ട് ഭഗവാന്റെ പാദത്തിൽ ഇരിക്കാൻ പറ്റും, പശുക്കളാവാൻ സാധിക്കും, ഓടക്കുഴലാവാൻ സാധിക്കും. ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവർ ദാസ്യ ലക്ഷണമാണ് അവലംബിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ദാസ്യഭാവത്തില് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആരൊക്കെയാണ് പറയുന്നത്? ചിത്രകാരൻ, പിന്നെ അതുപോലെ തന്നെ പത്രകൻ, പിന്നെ രക്തകൻ. ഇതൊക്കെ ഭഗവാന്റെ കൂട്ടുകാരാണ്. അങ്ങനെ ഉള്ള ആഗ്രഹിക്കുന്നവരാണ് ഏതില് വരുന്നത്? ദാസ്യ രസത്തില് അവലംബിക്കുന്നത്. ഇനി ബലദേവനെയോ സുധാമാവിനെ പോലെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവരോ സാഖ്യരസത്തിലും, നന്ദമഹാരാജാവിനെ പോലെ യശോദ മാതാവിനെ പോലെ ആഗ്രഹിക്കുന്നവര് വാത്സല്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ ഓരോ രസത്തിലുള്ളവരെ നമുക്ക് അറിയുന്നതാണല്ലോ അല്ലെ. വാത്സല്യ രസത്തിലാണ് അവലംബിക്കേണ്ടത്. അപ്പൊ രാധാറാണി, ലളിത രൂപരതി, ഇങ്ങനെ സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവര് മാധുര്യ രസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ ഓരോ രസങ്ങൾ നമ്മൾ ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഇപ്പൊ ശാന്തരസത്തിൽ ആഗ്രഹിക്കുന്നവര് പൂവാകും ഭഗവാന്റെ അടുത്ത്. പിന്നെ ദാസ്യരസത്തിൽ ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ മിത്രങ്ങളായിട്ട് അവിടെ ഇതാവും. സാഖ്യരസത്തിലാണെങ്കിലോ മിത്രഭാവത്തിലാണെങ്കിൽ ആരെ പോലെ? ബലദേവനെ പോലെ, സുധാമാവിനെ പോലെ, ഇവരെ പോലെ സാഖ്യരസത്തില് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. പിന്നെ വാത്സല്യ രസത്തിലാണെങ്കിലോ എങ്ങനെയുള്ള പറഞ്ഞ നന്ദമഹാരാജാവിനെ യശോദയും പോലെ ആഗ്രഹിച്ചവര്, പിന്നെ രാധാറാണിയെ പോലുള്ളവര്, സഖിമാരെ പോലുള്ളവരാണെങ്കിൽ മാധുര്യ രസത്തിലാണ് ഭഗവാൻ ആരാധിക്കുക. അപ്പൊ ഓരോരുത്തരും ഓരോ രസത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഭഗവാൻ നമുക്കെല്ലാം നൽകുന്നതെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ഭഗവാൻ നമുക്ക് നൽകാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വിജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എട്ടാമത്തെ ആദ്യം നോക്കുന്ന. ഏഴാമത്തെ നോക്കിട്ട് അത് എന്ത് വേണം? 7 എടുക്കാം അല്ലെ. 7ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളെല്ലാം എങ്ങനെയാണ് പറഞ്ഞു? കൽക്കണ്ടം ഉള്ളതാണ്.
അത് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു പറഞ്ഞു നമ്മള്? നമുക്ക് കിട്ടും, ഇത് അസുഖം മാറും. അസുഖം മാറി നമുക്കതിൽ സ്വാഭാവികമായ രുചി വന്നുകൊണ്ടിരിക്കും എന്നാണ് 7ാമത്തെ ഉപദേശത്തിൽ 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയുള്ള വ്യക്തിയെ രോഗിയായി കണക്കാക്കണം? അവിദ്യാജ്ഞാനിയും അജ്ഞാനിയായിട്ടുള്ളവരല്ലേ രോഗിയാണെന്ന് പറയാം. അതെല്ലാന്ന് വെച്ചാൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള ജീവിതത്തില്, അതായത് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരം ഭൗതിക ജീവിതമാണെങ്കിൽ നമ്മളൊക്കെ ആരാണ്? രോഗികളാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ജീവിതത്തെക്കാൾ, ആത്മീയമായ ജീവിതത്തെക്കാൾ ഭൗതിക ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആരാണ്? രോഗികളാണ്. അപ്പൊ നമ്മളൊക്കെ രോഗികളാണ്. അപ്പൊ രോഗികളെ എങ്ങനെയുള്ള കണക്ക്? ഭൗതിക ജീവിതമാണ് കൂടുതൽ ആഗ്രഹിക്കുന്നതെങ്കിൽ അവര് രോഗിയാണെന്ന് പറയാം. ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി ഏതാണ്? ഭഗവാന്റെ നിത്യദാസത്വം. ജീവര സ്വരൂപഹയ കൃഷ്ണര നിത്യദാസ നമ്മൾ പറഞ്ഞു അല്ലെ. ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അതാണ് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതൊന്നും? എവിടെ പോയി എല്ലാവരും? കാണുന്നില്ലല്ലോ. എല്ലാരും ഉണ്ട് മാതാജി. ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നിത്യദാസന്മാരാണ് എല്ലാവരും. ഭഗവാന്റെ നിത്യദാസത്വം, അതാണ് ജീവാത്മാവിന്റെ സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത്. ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യധമന്മാരുമാരാണ്. മനുഷ്യാധമന്മാര് നമുക്കറിയാവുന്നതാണ്. രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്, പിന്നെ ഒരു കൂട്ടരും കൂട്ടിട്ടല്ലോ നരാധമന്മാരോ, നിരീശ്വരന്മാര് അല്ലെ. അപ്പൊ ആ 4 പറഞ്ഞ ഏതൊക്കെയാണ് ബുക്കിലുണ്ടല്ലോ. മൂഢന്മാരാണ്. രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്, ജനനേതാക്കള്. അതൊക്കെയാണ് ജനനേതാക്കള്. രാഷ്ട്രീയക്കാർ, തത്വചിന്തകന്മാർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ എന്നാ പറഞ്ഞത്. അപ്പൊ ഇവരാണ് ഭഗവത്ഗീത വചനം അനുസരിച്ച് ഇക്കൂട്ടരെ ദുഷ്കൃതികളും മനുഷ്യരിൽ അധമന്മാരും എന്ന് പറയുന്നത്. 3 പേരെയുള്ള നേരം എന്നീ ജനനേതാക്കൾ എന്നാ പറയുന്നത്. പിന്നെ അടുത്തത്, എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ അവിദ്യ കൊണ്ട് അതിവ്യാപ്തമാകുന്നത്? എപ്പോഴാണോ നിരീശ്വരവാദി അല്ലെ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോ, നിരീശ്വരവാദികള് സമൂഹത്തിന്റെ നേതാക്കന്മാരാകുമ്പോൾ. അവിദ്യ എന്ന് വെച്ചാൽ എന്താണ്? അവിദ്യ എന്ന് വെച്ചാൽ എന്താണ്? തന്റെ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ധാരണ ഇല്ലായ്മ, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാത്തൊരവസ്ഥ. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാത്തൊരവസ്ഥ. അതിനെയാണ് നമ്മള് അവിദ്യ എന്ന് പറയണത്. ഒന്നില്ലെങ്കിൽ നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ എന്താണ് വ്യക്തിത്വത്തെ കുറിച്ച്, എന്താണ് ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. ഇതിൽ ഏത് എഴുതിയാലും നമുക്ക് കുഴപ്പമില്ല. അതിനാണ് നമ്മൾ എന്ത് പറയണത്? അവിദ്യ എന്ന് പറയുന്നത്. ഭഗവാൻ നാമജപത്തിന്റെ 3 ഘട്ടങ്ങള്. ഒന്ന് അപരാധഘട്ടം, രണ്ടാമത്തത് നാമാഭാസം, മൂന്നാമത്തത് ശുദ്ധനാമം. എപ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ ഒരാൾക്ക് എപ്പോഴാണ് സാധിക്കുന്നത്? അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ അല്ലെ. അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിക്കുമ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുണ്ട് മാതാജി. ഓക്കെ. ഏത് തലത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താൻ സാധിക്കാത്തത്?
ഭാവഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെ, മായയ്ക്ക് നാശമില്ലെങ്കിലും ഭാവഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭക്തന് ഒന്നും ചെയ്യാൻ ആർക്ക് സാധിക്കില്ല? മായയ്ക്ക് സാധിക്കില്ല. ഭാവഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് മായയ്ക്ക് സാധിക്കില്ല. അപ്പൊ ആ ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും യഥാർത്ഥ സ്ഥിതി എന്താന്നുള്ളത്. ആ ഭക്തൻ അറിയാൻ സാധിക്കുന്നത് കൊണ്ട് മായയ്ക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ക്വസ്റ്റ്യൻ ആൻസർ ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? അഞ്ചാമത്തെ ഒന്നുകൂടെ പറയൂ. നിരീശ്വരവാദികൾ പറഞ്ഞില്ലേ എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ നിരീശ്വരവാദികൾ തുടങ്ങി കഴിഞ്ഞാല് നേതാക്കന്മാരാകുമ്പോൾ നിരീശ്വരന്മാർ സമൂഹത്തിന് നേതാക്കളാകുമ്പോഴാണ്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയാം. മാതാജി ആറാമത്തെ എന്ന് പറഞ്ഞ മാതാജി ലോകത്തെ ശരിയായ മാർഗത്തിൽ സ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി കൃഷ്ണാവബോധവും. അത് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ഭഗവാന്റെ നാമമന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നമ്മള്. ഭഗവാന്റെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത അധ്യായം 8ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ 4 കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലെ. നമ്മൾ എന്ത് പറഞ്ഞു? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മള് കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ കൊഴിച്ചു കൂട്ടുമ്പോ നമ്മുടെ നാവിനും മനസ്സിനും സാധിക്കും വ്യാപരിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു മനസ്സുകൊണ്ട് ഭക്തിയുള്ള ജനങ്ങളെ അനുസരിച്ചുകൊണ്ടും ഭക്തിയുള്ള ജനങ്ങളുടെ ഉപദേശം കേട്ട് ഭജിക്കുക. നമ്മള് വൃന്ദാവനധാമത്തില് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കുക. അങ്ങനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ കാലടി പാടുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുക അല്ലെ. ഇതാണ് 7 ശ്ലോകങ്ങളുടെ സംക്ഷിപ്തമായിട്ട് ഉപദേശമായിട്ട് പറയുന്ന വസ്തുത. അതായത് മെയിൻ ആയിട്ട് അതിൽ പറയുന്ന മെയിൻ പോയിന്റ്സുകൾ ഇതിൽ പറഞ്ഞു മാത്രം. അതാണ് 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഒരാളുടെ സുഹൃത്തായിട്ടും ശത്രുവായിട്ടും പ്രവർത്തിക്കുന്നത് എന്താണ്? മനസ്സ്. മരണസമയത്ത് ഭഗവാൻ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? എന്ത് ചെയ്യാൻ പറ്റും? വൃന്ദാവനത്തിൽ പോകാൻ പറ്റും. ലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. നാവിനെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ പറഞ്ഞതല്ലേ മാതാജി? നാവിനെ നമ്മൾ എങ്ങനെ പരിശീലിപ്പിക്കണം? നാമജപം. പ്രസാദം ഭക്ഷിച്ചുകൊണ്ടും നാമജപത്തിലൂടെ നമുക്ക് പരിശീലിപ്പിക്കാനായിട്ട് സാധിക്കും. അടുത്തത് മനോനിയന്ത്രണം കൈവരിക്കേണ്ടത് എങ്ങനെയാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ എങ്ങനെ സാധിക്കും? നിരന്തരമായിട്ട് നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കും. അത് നാമം ജപിച്ചുകൊണ്ടിരിക്കുക, കീർത്തിച്ചും ജപിച്ചുകൊണ്ടിരിക്കുക അല്ലെ. സ്മരിച്ചും കീർത്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമുക്ക് മനോനിയന്ത്രണം കൈവരിക്കാൻ സാധിക്കും. അതായത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകള് കീർത്തിച്ചും സ്മരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കും. കൃഷ്ണ സ്മരണയിലുള്ള 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാ പറഞ്ഞത്? സ്മരണം, ലയനം, നിരന്തര ചിന്തനം, സമാധി. ഇതൊക്കെയാണ് പറഞ്ഞത്. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. രാഗഭക്തി എന്തെന്ന് വ്യക്തമാക്കൂ. രാഗഭക്തി എന്താണ്? ഭഗവാൻ ഭക്തി ഉണ്ടാകുന്ന എന്ത് അങ്ങനെയല്ല. നമ്മള് എന്നും എന്നും യമനിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് രാഗഭക്തി. അതായത് ഭക്തിയുടെ സേവനം ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ഭഗവാനിൽ സ്വാഭാവികമായിട്ട് ഒരു ആസക്തി ഉണ്ടാകും. അപ്പൊ നമുക്ക് യമനിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ നമുക്ക് എന്തിലേക്ക് സാധിക്കും? ഭഗവാനോട് സ്വാഭാവികമായിട്ട് ആസക്തി ഉണ്ടല്ലോ. അതിനെയാണ് എന്ത് പറയണത്? രാഗഭക്തി എന്ന് പറയുന്നത്.
രാഗഭക്തി രാഗാനുഗ ഭക്തി ആകുന്നത് എങ്ങനെയാണ്? അങ്ങനെ രാഗഭക്തിയുള്ളവര് ഒരാളുടെ പാദങ്ങൾ പിന്തുടരുമ്പോൾ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടർന്നു കൊണ്ട് കഴിഞ്ഞാൽ എന്താവും? അത് ആ രാഗഭക്തി രാഗ അനുഗഭക്തിയായിട്ട് മാറും. രാഗാനുഗ ഭക്തി ആയിട്ട് മാറും. ഇനി 5 തരം രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. മാധുര്യം. ഓരോന്ന് രസത്തിനും ഉദാഹരണങ്ങൾ പറഞ്ഞേ. ശാന്തരസം ചിത്രകാരന്റെയോ പത്രകാരന്റെയോ പാദങ്ങൾ അല്ലാതെ വേറെ. അത് വേറെയുള്ള ശാന്തരസത്തിൽ പ്രവർത്തിക്കുന്നത് ഓടക്കുഴൽ പോലെയോ കണ്ടത്തിലുള്ള പൂക്കളെ പോലെയോ തനിക്കാകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ശാന്തരസത്തിൽ വരുന്നത്. പിന്നെ ദാസ്യം, ദാസ്യഭാവത്തിൽ വരുമ്പോ ആരൊക്കെ വരും? ബലരാമനും പത്രകൻ, രക്തകൻ ശ്രീരാമവും പാദങ്ങൾ പിന്തുടരുക. അല്ലെ, ചിത്രകാരന്റെയും പത്രകന്റെയും അല്ല രക്തകന്റെയും പാദങ്ങൾ പിന്തുടരുന്നവരാണ് ദാസ്യഭാവത്തില്. ചിത്രകാരനും പത്രകനും രക്തകനും ദാസ്യഭാവത്തില്. മിത്രഭാവത്തിലാണ് ബലദേവനും ശ്രീരാമനും വരുന്നത്. മിത്രമായിട്ടാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് യശോദയെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വാത്സല്യരസം. പറഞ്ഞിട്ടുണ്ട് നന്ദ മഹാരാജാവിന്. പിന്നെ മാധുര്യ രസത്തിൽ വരുന്നത് ഗോപികമാരും രാധാറാണിയും ഒക്കെ, അതായത് ലളിത രൂപ ഒക്കെ സഖിമാരും രാധാറാണിയും ഒക്കെ ഏത് രസത്തിലാണ് വരുന്നത്? മാധുര്യ രസത്തിൽ വരുന്നത്.